ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് ലോ ബഡ്ജറ്റ് സ്വിഫ്റ്റുകളെ കുറിച്ചാണ്. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന സ്വിഫ്റ്റ് കാറുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു വണ്ടി ഒഴികെയുള്ള മറ്റ് വാഹനങ്ങൾ മൊത്തം ഒരു ഷോറൂമിൽ തന്നെ ഉള്ള വണ്ടികളാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും തന്നെ സമയങ്ങളായത് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. മാരുതി സുസുക്കി സ്വിഫ്റ്റ് 2006 രജിസ്ട്രേഷൻ വണ്ടി പരിചയപ്പെടാം. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്താണ്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. വി എക്സ് എ എന്ന് മോഡൽ വരുന്നത്. വി എക്സ് എ എന്ന് വെച്ചാൽ പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. 85,000 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് വരുന്നത് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. യാതൊരുവിധ സ്ക്രാച്ചസോ കംപ്ലൈൻറ്റോ ആക്സിഡൻസോ ഫ്ലഡ് എഫക്റ്റായിട്ടോ പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടി നല്ല നീറ്റ് കണ്ടീഷനാണ് ഉള്ളത്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷനാണ് ഉള്ളത്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 122,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പൗരമായി ബന്ധപ്പെട്ട വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടി പറ്റും. പൗരമായി ബന്ധപ്പെടുക. നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തതായി സ്വിഫ്റ്റ് 2010 രജിസ്ട്രേഷൻ വണ്ടി പരിചയപ്പെടാം. 2010 VDA ഓപ്ഷനാണ് വണ്ടി വരുന്നത്. VDA എന്ന് വെച്ചാൽ ഡീസലിൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. 85,000 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. യാതൊരുവിധ സ്ക്രാച്ചസോ കംപ്ലൈൻറ്റോ ആക്സിഡൻസോ ഫ്ലഡ് എഫക്റ്റായാലും പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ ഫീച്ചേഴ്സ് ആയിട്ട് പറയുന്നത് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്തതാണ്. അതുപോലെ അലോയ് വീൽസും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് വണ്ടിക്ക്. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 247,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് 2008 രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് LDA ആണ്. LDA എന്ന് വെച്ചാൽ ഡീസൽ വേരിയൻ്റിൽ ബേസ് മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്. ഈ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. 99,000 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിച്ചിട്ടുണ്ട്. വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റോ ആക്സിഡൻസോ ഫ്ലഡ് എഫക്റ്റുള്ള പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് എ സി, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. ബേസ് മോഡലിൽ പവർ വിൻഡോ വരുന്നതല്ല. അതുപോലെ തന്നെ സ്റ്റീരിയോ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് ഫോഗ് ലാമ്പും ഗ്രില്ലും എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഈ LDA എന്ന് പറയുന്ന ബേസ് മോഡൽ വണ്ടിയാണ്. അതിൽ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊന്നും അവൈലബിൾ അല്ല. അതൊക്കെ അവർ എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. വണ്ടി നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 200,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. 2008 രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും കോൺടാക്ട് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പൗരമായി ബന്ധപ്പെട്ട വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടി പറ്റും. ഈ ഒരു വണ്ടി ഒഴികെയുള്ള മറ്റ് വണ്ടികളൊക്കെ ഒരു ഷോറൂമിൽ തന്നെ ഉള്ളതാണ്. ഈ ഒരു വണ്ടി മാത്രമേ മറ്റൊരു സ്ഥലത്തുള്ളതുള്ളൂ. ബാക്കി ഇതുവരെ കണ്ട വണ്ടികളും ഇനി കാണാൻ പോകുന്ന വണ്ടികളും എല്ലാം ഒരു ഷോറൂമുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടി മാത്രമേ അല്ലാതെ ഉള്ളൂ. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെടുക. നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തതായി 2006 രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് LXA പരിചയപ്പെടാം. LXA എന്ന് വെച്ചാൽ പെട്രോളിൽ ബേസ് മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. 85,000 കിലോമീറ്ററോളം വണ്ടി സഞ്ചരിച്ചിട്ടുണ്ട്. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് എ സി, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. എക്സ്ട്രാ ചെയ്തിരിക്കുന്നത് സ്റ്റീരോ എക്സ്ട്രാ ചെയ്തിരിക്കുന്നത്. ബേസ് മോഡലായതിനും ഇത് സ്റ്റീരോ വരുന്നതല്ല. വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈൻറ്റോ ആക്സിഡൻസോ ഫ്ലഡ് എഫക്റ്റായ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. സർവീസ് എക്സ്ട്രാ ഒക്കെ അവൈലബിൾ ആണ്. നല്ല ടയറും വണ്ടിക്ക് വരുന്നുണ്ട്.
ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 146,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട അങ്ങ് വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തത് 2012 രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് പരിചയപ്പെടാം. സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. 1.3 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് വണ്ടി വരുന്നത്. വണ്ടി VDA ഓപ്ഷനാണ്. VDA എന്ന് വെച്ചാൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് ഡീസലിൽ. വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. യാതൊരു സ്ക്രാച്ചസോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റോ ആക്സിഡൻസോ ഫ്ലട്ട് എഫക്റ്റോ പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് AC, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, ഫോഗ് ലാമ്പ്, റിവേഴ്സ് സെൻസർ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. വണ്ടി ഏകദേശം 90,000 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 340,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. 2012 രജിസ്ട്രേഷൻ വണ്ടിയായത് കാരണം നല്ല ട്രാക്ക് ലക്ഷം പറയുകയാണെങ്കിൽ ഏകദേശം 60% ലോണും കിട്ടുന്നതായിരിക്കും. അപ്പോൾ വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടി പറ്റും. വണ്ടിയുടെ ഏത് കാര്യം ചോദിച്ചാലും അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. നമുക്ക് നേരെ അടുത്തൊരു വണ്ടിയിലേക്ക് പോകാം. 2016 രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് VXI മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വണ്ടി. VXI എന്ന് വെച്ചാൽ പെട്രോൾ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ ഒരു വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ താണ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയാണ്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. വണ്ടി ഏകദേശം 65,000 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഒരു വണ്ടിക്ക് ഏതൊരുവിധ സ്ക്രാച്ചസോ കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററോ ഫ്ലഡ് എഫക്റ്റോ പ്രശ്നങ്ങളൊന്നും വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടിയുടെ ഫീച്ചേഴ്സായിട്ട് പറയുന്നത് AC, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ, മ്യൂസിക് സിസ്റ്റം, ഫോഗ് ലാമ്പ്, റിവേഴ്സ് സെൻസർ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്. വണ്ടിക്ക് സർവീസ് ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്. വണ്ടി നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. ഈ ഒരു വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 450,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് തന്നെയാണ്. അപ്പോൾ നല്ല ട്രാക്ക് ലാസം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 65-70% ലോണും കിട്ടുന്നതായിരിക്കും വണ്ടിക്ക്. ഈ ഒരു വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അവരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ്, ലോ ബഡ്ജറ്റ് വണ്ടികളും അതുപോലെ തന്നെ പ്രീമിയർ സെഗ്മെൻ്റ് ഉള്ള വണ്ടികളും, ഏതൊക്കെ വണ്ടികളാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികൾ ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ ഇറ്റ്സ് മീ പ്രണവ് സൈനിങ് ഔട്ട്. ടാറ്റ ബൈബി.